വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നമ്മുടെ പുതിയൊരു റെസിപ്പീൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ, ചെമ്മീനൊക്കെ വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് ചെമ്മീൻ റോസ്റ്റാണ്. നല്ലൊരു വ്യത്യസ്തമായ രീതിയിൽ നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ളൊരു ചെമ്മീൻ റോസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നത് നോക്കാം. ആദ്യം നമുക്ക് ഈ ചെമ്മീന് നല്ലപോലെ വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ തലയൊക്കെ ഒഴിവാക്കിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഈ ഒരു രീതിയിൽ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ ആ തലയുടെ അറ്റത്തേക്കുള്ള ദേശം ഞാൻ കളഞ്ഞിട്ടില്ല. അപ്പോൾ ഈ രീതിയിലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ നടുവ് ഭാഗത്തൊരു ഞരമ്പുണ്ടല്ലോ, അപ്പോൾ അതെടുത്ത് കളയണം. സാധാരണ നമ്മൾ കത്തി ഇങ്ങനെ നടുവ് ഇങ്ങനെ നീളത്തിൽ കീറി കഴിഞ്ഞാൽ നമ്മൾ ഞരമ്പ് എടുക്കുകയാണ്. പക്ഷേ ഇങ്ങനെയും നമുക്ക് എടുക്കാം കേട്ടോ. അതാകുമ്പോൾ കുറച്ചും കൂടെ ചെമ്മീനൊക്കെ കാണാൻ നല്ല വൃത്തിയിലിരിക്കും. മറ്റേതൊരു വരഞ്ഞ് വിണ്ട് കീറിയ പോലെയല്ലേ ഇരിക്കുക. അപ്പോൾ എനിക്ക് അങ്ങനെ കൂടുതലും താല്പര്യമില്ല. അപ്പോൾ ഞാൻ ഈ രീതിയിലാണ് എടുക്കുന്നത്. നമ്മുടെ ചെറിയ ചെമ്മീനൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ വലിയ ചെമ്മീൻ ഇതേപോലെ ഈ ഞരമ്പ് എടുത്ത് കളഞ്ഞില്ലെങ്കിൽ വയറുവേദനയും ദഹനക്കുറവും അങ്ങനെ പല പ്രശ്നങ്ങളും വരും. അപ്പോൾ അതുകൊണ്ട് വലിയ ചെമ്മീനൊക്കെ കിട്ടുന്ന ടൈമിൽ ഇതേപോലെ ഞരമ്പ് എടുത്ത് കളഞ്ഞിട്ട് വേണം നമ്മൾ കറി വെച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ ചെറിയ ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഈർക്കിലോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതേപോലെ ഒഴിവാക്കി എടുക്കാവുന്നുള്ളൂ. എളുപ്പമാണ് നമുക്കിത് ഈ രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അഥവാ ഇടയ്ക്ക് വെച്ചൊന്ന് പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ഇപ്പുറത്ത് കുറച്ചും കൂടെ മാറ്റിയിട്ട് ഇതേപോലെ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബാക്കി ഫുള്ള് ഇങ്ങോട്ട് നമ്മുടെ ഈ ചെമ്മീനിലെ ഞരമ്പെല്ലാം കിട്ടും. അപ്പോൾ ഇതേ രീതിയിൽ നമുക്കെല്ലാം വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഞരമ്പെല്ലാം ഒഴിവാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഒന്നും കൂടി ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കണം. എന്നിട്ട് വേണം മസാലയൊക്കെ തേച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഇത് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് മസാലയൊക്കെ തേച്ചിട്ട് ഒരു കുറച്ച് സമയം ഒരു 15-20 മിനിറ്റോളം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അതിനത് ആവശ്യത്തിനുള്ള ഉപ്പ്, 1/2 സ്പൂൺ മഞ്ഞൾ, 1/2 സ്പൂൺ കുരുമുളക് പൊടി, 1/2 സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇത്രയും കൂട്ടിയിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി വേണമെങ്കിൽ ചെറുനാരങ്ങയുടെ നീരും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതല്ലെങ്കിൽ വിനാഗിരിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 10-20 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് 20 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഫസ്റ്റ് ഇത് ഫ്രൈ ആക്കുന്നതിന് മുന്നേ, റോസ്റ്റ് ഉണ്ടാക്കുന്നതിന് മുന്നേ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ എന്തിലാണേലും വെളിച്ചെണ്ണ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ നമുക്കിതെല്ലാം ചെമ്മീനും ഇതിലേക്ക് ഇട്ടിട്ട് വറുത്തിട്ടെടുക്കാം. അപ്പോൾ ചെമ്മീന് വേഗം കുക്കായിട്ട് കിട്ടും, അധികം വേവ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഇതൊന്ന് തിരിച്ച് മറിച്ച് വിട്ടിട്ട് വറുത്തിട്ടെടുക്കാം. ഈ സമയം കൂടെ നമുക്കിതിന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. ആ സമയം കൊണ്ട് ചെമ്മീൻ അവിടെ പകുതി വെന്തം കിട്ടും. മസാല നമുക്ക് അപ്പോഴത്തേനും റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് ചെറിയ ഉള്ളിയാണ്, ഒരു 10-30 ഉപ്പോളം ചെറിയ ഉള്ളിയുണ്ട്. പിന്നെ ഒരു 2 സ്പൂണോളം വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഈ ഒരു വലുപ്പത്തിലുള്ള ഇഞ്ചി, അത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കുക. അരിഞ്ഞിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു രീതിയിലാണ് എടുത്തേക്കുന്നത്. ഒന്ന് ചതച്ചെടുക്കുക. ജാറിലാകുമ്പോൾ, മിക്സിയുടെ ജാറിലാകുമ്പോൾ കുറച്ചൊന്ന് അരഞ്ഞ രീതിയിലായിരിക്കും നമുക്ക് ചതച്ച് കിട്ടുക. ആ കല്ലിലൊക്കെയാണെങ്കിൽ നല്ലൊരു ചതച്ചിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ അത് നമ്മുടെ ചെമ്മീനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു 3/4 ഭാഗത്തോളം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇതേ പാത്രത്തിൽ തന്നെയാണ് ഇതിൻ്റെ മസാല തയ്യാറാക്കുന്നത്. അപ്പോൾ ആ ഒരു ടേസ്റ്റും കൂടെ നമ്മുടെ മസാലയിലേക്ക് കിട്ടും. അപ്പോൾ ഇനിയൊരു 1 സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ആവശ്യമാണ്. അപ്പോൾ 1 സ്പൂണോളം വെളിച്ചെണ്ണ കഴിച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോഴത്തേനും കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുക. ആ കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ട് എടുക്കുക. അപ്പോൾ ഇതിൻ്റെ പച്ചമുളകൊക്കെ മാറുന്നിടം വരെ നല്ലപോലെ വഴറ്റിയിട്ട് എടുക്കുക. ഒത്തിരി അലിഞ്ഞിട്ട് പോകണ്ട, നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ കടിക്കുന്ന രീതിയിൽ വേണം ഇട്ടാൻ. അപ്പോൾ ഈ രീതിയിലാക്കിയിട്ട് വഴറ്റിയിട്ട് എടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് നമ്മൾ ചേർത്ത 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. ഇനി 1/2 സ്പൂണ് ഗരം മസാലയാണ്. ഇതില്ലെങ്കിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/2 സ്പൂണോളം ടീസ്പൂണാണ് ഞാൻ പറയുന്നത്, 1/2 ടീസ്പൂണോളം മല്ലിപ്പൊടിയാണ്, പച്ചമല്ലിപ്പൊടിയാണ് ചേർത്തേക്കുന്നത്. പിന്നെ ഒരു 1/2 ടീസ്പൂണോളം പെരിഞ്ചീരകം വറുത്ത് പൊടിച്ചത്, ഒരു പെരിഞ്ചീരകം പൊടി. അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പം ഇനി ഇതിലേക്ക് മുളക് പൊടി എന്ന് പറയുന്നത് ചേർക്കുന്നില്ല. നമുക്ക് ഈ കുരുമുളകിൻ്റെയും വറ്റൽമുളകിൻ്റെയും എരിവാണ് ഇതിലേക്ക് വേണ്ടത്. ഇനി പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വറക്കുന്നതിൽ ചെമ്മീനിൽ ഉപ്പ് ചേർത്തിട്ടാണ് വറുത്തത്. അപ്പോൾ പോരെങ്കിലും നോക്കിയിട്ട് ലാസ്റ്റ് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടായിരിക്കും വേവിക്കുന്നത്. ആ ടൈമിൽ നോക്കിയിട്ട് ചെയ്താൽ മതി. ഇനി ഞാൻ പറഞ്ഞില്ലേ, വറ്റൽമുളക് ചതച്ച് അതാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 സ്പൂണോളം വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എരിവും കുരുമുളകിൻ്റെ എരിവും കൂടി ആയിരിക്കും നമ്മുടെ ചെമ്മീൻ റോസ്റ്റിൽ വരുന്നത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ ചെറിയ ഉള്ളിയും വറ്റൽമുളകിലും കുരുമുളകിലും ഒക്കെ വേവിക്കുന്ന ചെമ്മീൻ റോസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി സൂപ്പർ ടേസ്റ്റാണ്.
ഇനി നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഒരു മുക്കാൽ വേവിൽ, ഏകദേശം ഒരു മുക്കാൽ വേവിലാണ് എടുത്തത്. അപ്പോൾ നമുക്ക് ബാക്കിയും കൂടി ഈ മസാലയിൽ കിടന്നിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അന്നേരത്തേക്കും ഈ മസാല ടേസ്റ്റൊക്കെ ചെമ്മീനിലേക്ക് നല്ലപോലെ പിടിച്ച് നല്ലൊരു ടേസ്റ്റും അതിൻ്റെ ഫ്ലേവറും എല്ലാം നല്ലപോലെ ഇറങ്ങിയിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അര ഗ്ലാസ്സോളം വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. ഇതൊന്ന് നല്ലപോലെ കുറുകിയിട്ട് വരട്ടിയിട്ട് ആണ് ഞാൻ എടുക്കുന്നത്. ഇനി അതല്ല ഗ്രേവി ടൈപ്പാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നല്ലപോലെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു തുള്ളി നമ്മുടെ റെഡ് ഫുഡ് കളറും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഞാൻ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഗ്രേവി വേണമെങ്കിൽ ഈ രീതിയും കൂടെ സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ ഞാനൊരു കുറച്ച് എരിവിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഒരു കാൽ സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഗ്രേവി കുറച്ച് നല്ല തിക്കായിട്ട് നല്ല ഡ്രൈ ആയിട്ട് ഉള്ള രീതിയിൽ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ടൈം എടുത്തിട്ട് ഇത് വരട്ടിയിട്ട് എടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഈ ഒരു രീതിയിലാണെങ്കിൽ മല്ലിയിലയും കൂടെ ഇട്ടിട്ട് ഇറക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എന്താ ഇത്ര ഡ്രൈ ആയിട്ട് തന്നെയാണ് എടുത്തേക്കുന്നത്. ഞാൻ നല്ലൊരു ടേസ്റ്റുമാണ് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേനും. ഇനി ഒരു പിടിയോളം, ഒരു കുഞ്ഞു പിടിയോളം മല്ലിയിലയും കൂടെ അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ എല്ലാവരും ഇനി ചെമ്മീൻ വാങ്ങുമ്പോഴത്തേനും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചെയ്തവരും ഉണ്ടാവും, ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതിനൊരു ചെറിയൊരു പുളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ലേശം ടൊമാറ്റോ സോസും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു ചെറിയൊരു പുളിപ്പും ഒരു മധുരവും എല്ലാം കൂടെ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഫസ്റ്റ് നാരങ്ങ നീരും വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ടാണ് വറക്കുന്നവരാണെങ്കിൽ പിന്നെ സോസ് ചേർക്കേണ്ട കേട്ടോ. ഇതല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടൈമിൽ ചേർത്തത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അതോടൊപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തൊരു ബെല്ലൈക്കണും കൂടി ഉണ്ട്, അതിൽ ഓളാക്കി കൊടുക്കുകയാണെങ്കിൽ തുടർന്ന് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ ലഭിക്കും. അപ്പോൾ അടുത്തൊരു കിടൽ ദൃശ്യമായി വീണ്ടും കാണാം. ബൈ ബൈ.